ഹലോ അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നിതാ റമദാൻ്റെ അസറിന് ശേഷമുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അസറിന് മുന്നേ തന്നെ രാവിലെ തന്നെ കുറേ കാര്യങ്ങൾ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ എല്ലാം കുക്ക് ചെയ്യാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഒരു 4:30 ആകുമ്പോഴട്ടോ ഞാൻ കിച്ചണിൽ കയറിയത്. ഇപ്പോൾ ബീഫ് തൊടാ വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ സമൂസ കട്ട്ലേറ്റ് എല്ലാം ഉണ്ടാക്കണം. അപ്പോൾ അതിനുള്ള ഉള്ളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പത്തിരി ഉണ്ടാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ ഫ്രൂട്ട് കസ്റ്റാർഡ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കസ്റ്റാർഡിനുള്ള ആ ഒരു ഡ്രിങ്ക് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ കട്ട്ലേറ്റ് ഉണ്ടാക്കാനുള്ള ആ ഒരു പൊട്ടാറ്റോ മാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ചിക്കന് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നാണ്. പിന്നെ അത് കഴുകിയിട്ട് ഇനിയിപ്പോൾ അത് വേവിക്കാനായിട്ട് വെക്കണം. സമൂസയും കട്ട്ലേറ്റിനും കൂടിയുള്ള ചിക്കനാണ് കേട്ടോ. പിന്നെ ഞാൻ ഇതാ അത് വേവിക്കാൻ വേണ്ടിയിട്ട് കുക്കറിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ ഗരം മസാലപ്പൊടി, ചിക്കൻ മസാല, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എല്ലാം ഇട്ടിട്ടുണ്ട്. കുരുമുളക് പൊടിയും ഇട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാം കൂടി അടച്ചിട്ട് ഒരു 2 വിസിലടിച്ചിട്ട് പിന്നെ അത് വെച്ചിട്ടാണ് കേട്ടോ ഇന്ന് കട്ട്ലേറ്റും സമൂസ എല്ലാം റെഡിയാക്കുന്നത്. ഒറ്റ മസാല കൊണ്ടാണ് കേട്ടോ ഇന്ന് കട്ട്ലേറ്റും സമൂസയും ഉണ്ടാക്കുന്നത്. പിന്നെ ഇവിടെ ഇതാ മസാല റെഡിയാക്കാൻ വേണ്ടിയിട്ട് പാൻ വെച്ചിട്ടുണ്ട്. എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് സവോള അരിഞ്ഞ് വെച്ചിട്ടുണ്ടല്ലോ അതിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 4 സവോള എടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ടിനും കൂടി ഉള്ളതാണല്ലോ. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റി വരണം. ഇനിയിപ്പോൾ ഫ്രൂട്ട് കസ്റ്റാർഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കസ്റ്റാർഡ് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നേരത്തെ തന്നെ ഇത് ചൂടാറാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഇത് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി ഞാൻ നേരത്തെ ഇട്ടതാണ്, അതുകൊണ്ടാണ് അത് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാത്തത്. ലിങ്ക് ഞാൻ പിൻ കമൻ്റ് ആയിട്ട് കൊടുക്കട്ടോ. വേണമെങ്കിൽ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് ലിങ്കിൽ പോയി ക്ലിക്ക് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. പിന്നെ ഇതിലേക്കുള്ള മല്ലിയില, പുതിനയില ഇതൊക്കെ ഉണ്ടല്ലോ ഒന്ന് എടുത്ത് വെക്കുന്നുണ്ട്. കറിവേപ്പില എല്ലാം ഒന്ന് എടുത്ത് വെക്കുകയാണ്. പിന്നെ നമുക്ക് ഈ ഒരു സമയത്ത് ഭയങ്കര തിരക്കായിരിക്കും അല്ലേ. എല്ലാ വീട്ടിലും നോമ്പുള്ള എല്ലാ വീട്ടിലും ഇങ്ങനെ തന്നെ ആയിരിക്കും, നല്ല തിരക്കായിരിക്കും. അപ്പോൾ അതന്നെ കേട്ടോ ഞാൻ സ്പീഡിലൊന്നും ചെയ്യുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടു. പിന്നെ പച്ചമുളക് ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒന്ന് വഴറ്റാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ആ ഒരു ഫ്രൂട്ടൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. പിന്നെ നേന്ത്രപ്പഴം ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നേന്ത്രപ്പഴം കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ ചിക്കൻ ഇത് ആ ഒരു സമയത്ത് വെന്തിട്ടുണ്ട്. അപ്പോൾ അത് ചൂടാറാനായിട്ട് മാറ്റി വെക്കുകയാണ്. അപ്പോൾ അതിൻ്റെ എല്ലില്ലാത്ത ആ ഒരു പീസൊക്കെ എടുത്തിട്ട് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ എനിക്ക് കുക്കർ പെട്ടെന്ന് ഒന്ന് ആവശ്യമുണ്ട്. ചവ്വരി ഒന്ന് വേവിച്ചെടുക്കണം. ഈ ഒരു കസ്റ്റാർഡിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിന് 3 ഗ്ലാസ് വെള്ളം വെച്ചിട്ടുണ്ട്. എന്നിട്ട് ആ വെള്ളം ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് 1 ഗ്ലാസ് ചവ്വരി ഇട്ട് കൊടുക്കുക. എന്നിട്ടൊരു 4 വിസിലടിക്കുക. ഇതിപ്പോൾ വലിയ ചവ്വരി ആയതുകൊണ്ട് 4 വിസിലടിക്കുക. ചെറുതാണെങ്കിൽ ഇതുപോലെ കുക്കറിൽ ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. അല്ലാതെ തന്നെ വേവിച്ചെടുത്താൽ മതി, പെട്ടെന്ന് വെന്ത് വരും. ഇനിയിപ്പോൾ ആ ചിക്കനും കൂടി ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതപ്പോൾ അതാ 1 ഗ്ലാസ്സാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിപ്പോൾ വലുതായതുകൊണ്ടാണ് 4 വിസിലടിക്കുന്നത്. പിന്നെ ഉള്ളിയെല്ലാം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിക്കൻ മസാല, ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, അങ്ങനെയുള്ള മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് ചിക്കൻ ഇതാ മിക്സിയിൽ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഇതിലേക്ക് മല്ലിയിലയും കൂടിയും ചേർക്കണം കേട്ടോ. ഈ ഒരു സമയത്ത് ഞാൻ ഇത് ചേർക്കാൻ മറന്നുപോയി. പിന്നെ ഇത് എടുത്ത് വെച്ചതിൻ്റെ ശേഷമാണ് കേട്ടോ മല്ലിയില ചേർത്തത്. ഞാനിപ്പോൾ അത് സമൂസക്ക് വേണ്ടി മാറ്റി വെച്ചാണ് കേട്ടോ. ബാക്കി വന്ന മസാലയിലേക്ക് ഇതാ നമ്മുടെ ഒരു പൊട്ടാറ്റോ അടിച്ച് വെച്ചിട്ടുണ്ടല്ലോ, മാഷ് ചെയ്ത് വെച്ചത്, അതും കൂടിയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മല്ലിയില ആദ്യം ചേർത്ത് കൊടുത്തിട്ട് പിന്നെ മാറ്റി വെച്ചാൽ മതി. ഞാൻ പിന്നെ മറന്നു പോയതുകൊണ്ട് പിന്നെ ഇതിലാണ് ചേർത്ത് കൊടുത്തത് കേട്ടോ. ഇനിയിപ്പോൾ ഇത് ചൂടാറാനായിട്ട് ഒന്ന് മാറ്റി വെക്കുകയാണ്. ഇത് കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഇവിടെ വാട്ടർ മെലോൺ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതുപോലെ ചെറുതായിട്ട് പീസായിട്ട് ഒന്ന് എടുക്കുന്നുണ്ട് കേട്ടോ. ഇതിങ്ങനെ മിക്സിയിലിട്ട് അടിക്കുന്നതിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് ഇതുപോലെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ കോരി കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് പാല് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ പുതിനയില ഇതുപോലെ കൈ കൊണ്ട് നന്നായിട്ടൊന്ന് പിച്ചിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. പിന്നെ കസ്കസ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കസ്കസ് ഫ്രൂട്ട് സലാഡിൽക്കും വേണം കേട്ടോ. അപ്പോൾ രണ്ടിലേക്കും കൂടി വെള്ളത്തിലിട്ട് വെച്ചതായിരുന്നു. പിന്നെ പഞ്ചസാരയും കൂടി കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഒരു 5 മിനിറ്റ് ഫ്രിഡ്ജിലൊന്ന് വെക്കുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ വത്തക്ക പുറത്താണ് വെച്ചിരുന്നത്, അതുകൊണ്ട് തീരെ തണുപ്പില്ല. കുറച്ചൊന്ന് തണുക്കാൻ വേണ്ടി ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ സമൂസ ഇതാ ഇവിടെ റെഡിയാക്കുന്നുണ്ട്.
അങ്ങനെ സമൂസ ഫുള്ളായിട്ട് റെഡിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ കട്ട്ലേറ്റാണ് റെഡിയാക്കുന്നത് കേട്ടോ. ഇതുപോലെ ഉരുളകളാക്കിയിട്ട് ഇതുപോലത്തെ എന്തെങ്കിലും മൂടി എടുത്തിട്ട് അതിനകത്ത് നിറച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായി പ്രസ് ചെയ്യുക. എന്നിട്ട് സൈഡിൽ നിന്ന് ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ കൊട്ടി കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ആ ഒരു കട്ട്ലേറ്റിൻ്റെ അതേ ഷേപ്പിൽ പെട്ടെന്ന് തന്നെ റെഡിയാക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. ആ ഒരു അടപ്പിൽ ചെറുതായിട്ടൊന്ന് എണ്ണ ഫസ്റ്റിൽ തന്നെ ഒന്ന് പുരട്ടി കൊടുക്കുന്നത് നല്ലതായിരിക്കും. അങ്ങനെ കട്ട്ലേറ്റ് ഉണ്ടാക്കാനുള്ളതും ഫുള്ളായിട്ട് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇവിടെ ഒരുപാട് ക്ലീൻ ചെയ്യാനുണ്ട്. മോനിവിടെ ഫ്രൂട്ട്സ് കട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വേസ്റ്റും പിന്നെ എൻ്റെ സിങ്ക് ഇവിടെ നിറഞ്ഞു ഒഴുകിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വെച്ചിട്ട് ക്ലീൻ ആക്കാനുണ്ട്. അപ്പോൾ ഇതുപോലെ ഫുള്ളായിട്ട് ക്ലീൻ ചെയ്തിട്ട് ഇനിയിപ്പോൾ നെക്സ്റ്റ് പരിപാടി നോക്കുന്നുള്ളൂ കേട്ടോ. കാരണം അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് ഭാരമായിട്ട് തോന്നും. അപ്പോൾ ആദ്യം ഒന്ന് ക്ലീൻ ചെയ്തിട്ട് പിന്നെ അടുത്ത പരിപാടികളൊക്കെ നോക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ആ ഒരു ചൗവരി തുറന്ന് നോക്കുമ്പോൾ കറക്റ്റ് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അത് ഒന്ന് വാർത്തെടുക്കുമ്പോൾ ഇതുപോലെ നല്ല വെള്ളം അതിൻ്റെ മുകളിൽ കൂടെ ഒഴിച്ചെടുക്കുകയാണെങ്കിൽ അത് അങ്ങനെ ഒട്ടിപ്പിടിക്കാതെ ആ പശയൊക്കെ നന്നായിട്ടൊന്ന് പോകും കേട്ടോ. അപ്പോൾ ഇപ്പോഴന്നെ എടുക്കുന്നുണ്ടെങ്കിൽ അത് അങ്ങോട്ട് ഉപയോഗിച്ചാൽ മതി. അല്ലെങ്കിൽ കുറച്ച് പാൽ ഒഴിച്ച് വെക്കാം കേട്ടോ. അല്ലെങ്കിൽ വീണ്ടും അത് ഒട്ടിപ്പിടിക്കും. ഇനിയിപ്പോൾ ആ ഒരു കസ്റ്റാർഡ് ഒന്ന് മിക്സ് ചെയ്യലാണ്. അപ്പോൾ ഞാൻ കുറച്ച് ഡേറ്റ്സും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഡേറ്റ്സും കൂടി ഇടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. പിന്നെ കുറച്ച് കസ്കസ് ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. നല്ല ടേസ്റ്റാണ് കേട്ടോ. നോമ്പിന് ചൂട് സമയത്തൊക്കെ ആണെങ്കിൽ കഴിക്കാൻ പറ്റും നല്ലൊരു ഡ്രിങ്കാണ് കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ കസ്റ്റർഡ് ആദ്യം തന്നെ ഉണ്ടാക്കിയിട്ട് അല്ലെങ്കിൽ തലേദിവസമൊക്കെ ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. എന്നിട്ട് പിന്നെ ഫ്രൂട്ട്സ് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. നല്ല ടേസ്റ്റുമാണ്. ഈ ഒരു ചൂട് കാലത്തൊക്കെ നല്ല ടേസ്റ്റായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു ഡ്രിങ്കും കൂടിയാണ് കേട്ടോ. പിന്നെ ഇതാ ചട്നി റെഡിയാക്കലാണ്. ഇതിൻ്റെ റെസിപ്പി ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചതാണല്ലോ. അപ്പം വീണ്ടും കാണിക്കുന്നില്ല കേട്ടോ. പിന്നെ ഇവിടെ ആ ഒരു കട്ട് ചെയ്തിട്ടുണ്ടല്ലോ വത്തക്ക, അതിലേക്ക് ഞാൻ കുറച്ച് റോസ് സിറപ്പ് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഒഴിക്കുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റ് ഉണ്ട്. ചിലർക്ക് ആ ഒരു ടേസ്റ്റ് ഇഷ്ടാവില്ല. അപ്പോൾ ഞാൻ കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ആ ഒരു കട്ട്ലേറ്റ് എടുത്തിട്ട് ഇതുപോലെ എഗ്ഗിലും ബ്രെഡ് ക്രംസിലും ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് വെക്കുന്നുണ്ട്. ഇതെല്ലാം ഞാൻ നോമ്പ് തുറക്കുന്നതിൻ്റെ ആ ഒരു സമയത്താണ് കേട്ടോ റെഡിയാക്കുന്നതെന്ന് ചൂടോടെ കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് നേരത്തെ ഉണ്ടാക്കി വെച്ചാൽ ചൂടാറിയാൽ അതിൻ്റെ ഒരു ടേസ്റ്റ് പോകും. അപ്പോൾ എല്ലാം ഒന്ന് റെഡിയാക്കി വെച്ചിട്ട് പിന്നെ നോമ്പ് തുറക്കുന്നതിൻ്റെ ആ ഒരു 10 മിനിറ്റ് മുന്നൊക്കെ ആയിട്ടാണ് കേട്ടോ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അങ്ങനെ കിച്ചണിലുള്ള എല്ലാ പരിപാടികളും കഴിഞ്ഞ് ഇനിയിപ്പോൾ ടേബിളിൽ കൊടുന്നൊന്ന് സെറ്റാക്കലാണ്. അപ്പോൾ ഇക്ക അച്ഛൻ കൂടി ഓഫീസിൽ പോയിട്ടുണ്ട്. അവരിപ്പോൾ നോമ്പ് തുറക്കുന്നതിൻ്റെ ഒരു 5 മിനിറ്റ് മുന്നേ എത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ റെഡിയാക്കിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ നോമ്പുതുറ വിശേഷങ്ങൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. അതുപോലെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്തായാലും ഒന്ന് അറിയിക്കാനും കൂടി മറക്കരുത്. പിന്നെ പുതിയ പുതിയ വീഡിയോസും വ്ളോഗ്സും ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ബൈ.